ഹലോ ഗായ്സ്, നമുക്കിന്നൊരു നട്ടർ മീനെ കിട്ടിയിട്ടുണ്ട്. അതിനെ ഫ്രൈ ചെയ്യാനാണ് പ്ലാൻ. അത് നന്നായി വരയണം. അപ്പുറവും ഇപ്പുറവും എല്ലാം നന്നായി വരഞ്ഞിട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടിയും ഒരു ചെറുനാരങ്ങയും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് മീനിലേക്ക് തേച്ച് പിടിപ്പിക്കുക. നന്നായി മീൻ വരഞ്ഞ ഭാഗത്തേക്കെല്ലാം തേച്ച് പിടിപ്പിച്ച് എടുക്കണം. അപ്പുറം ഇപ്പുറം എല്ലാം നന്നായി തേച്ച് പിടിപ്പിക്കണം. മീനിൻ്റെ മസിലിലേക്ക് നന്നായി മസാല അമുക്കി തേച്ച് വെക്കണം. നമുക്കതിനെ ഇനി വറുത്തെടുക്കാം. തിളച്ച എണ്ണയിലേക്ക് മീൻ ഇട്ടെടുക്കാം. മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഗാർണിഷൊക്കെ ചെയ്ത് കഴിച്ചു നോക്കി. നല്ല ടേസ്റ്റ്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ബൈ.